ഇടയിൽ പടർന്നു കേറി വെറിമൂത്തു കോപം മൂത്തതാ ഭൂമിയുടെ മാറും പിളർന്നെടുത്തു. മനുഷ്യജന്മത്തിന്റെ ഉദ്ഭവം മുതൽ അവന്റെ നാശത്തിനുള്ള കാരണവും കുറിച്ച് മാനവദുഃഖത്തിനും ദുരിതത്തിനും ഒരേ ഒരു കാരണം. കരടായി എരിയുന്നു മത്യന്റെ ഉള്ളിലെ തീരാഫലം. അത് തുടരപ്പറമ്പിലെ ചിതകത്തിയെരിയാതെ ഇന്നും പരമ്പരകൾ പടരും ഹിമശൈല പർവ്വതം വാണിടുന്നു അവൻ കൈലാസനാഥൻ. അവനോടായുള്ള പ്രണയം ഉണർത്തവൾ ദക്ഷപുത്രി അവൾ ദേവി സതി. വൈരാഗിയോടുള്ള അനുരാഗമോ അത് ദക്ഷന്റെ ഉള്ളിലെരിഞ്ഞു പക. ആ പക കൊണ്ട് തീർത്തവൻ സോമയാഗം. ത്രിനേത്രം തുറന്നവൻ ജഗനാലടത്തവൻ ഉടലെടുത്തു കാലഭൈരവനവൻ. ഉദിക്കുന്നതാ ദക്ഷയാഗശാല കൊയ്യുന്നു ഭൈരവൻ ദക്ഷശിരസ്. ഇത് പകയിലെരിഞ്ഞൊരാ ദിവ്യ പ്രണയം ദുരഭിമാനത്തിലെരിയുന്ന പ്രണയം. നീകളിലും സിരകളിലും പടരുമിതു മധുവായ പ്രണയം. അവനിലായി കളിരിടും ഋതുവാകയൗവന പ്രണയം. അവളോടതുണർത്തുവ നേരം പരിഹാസം കൊണ്ടു തടഞ്ഞവൾ. കലി തന്നുടെ കോപം പോലെ അവനിൽ പ്രണയം പകയാകവേ. ഇടവഴി പക തീർത്ത മാറുന്ന പ്രണയമുഖങ്ങൾ. മേലേരിക്കാവിലെറിഞ്ഞത് തോറ്റപ്പാട്ടോ. ജാതിക്കോ മരങ്ങൾ ഉറയണ ജാതിക്കോര്. എന്നിലും നിന്നിലും ഒരു രക്തമറിയാതെ മരണത്തിനൊരു മണ്ണിൽ ലയിക്കുന്നതറിയാതെ ഇന്നും ബലിക്കല്ലിലെ ഇരയെ തേടും. ജാതി പക തീർത്തും ജാതി പൂമരങ്ങൾ. വിഷം ഉദിച്ചൊരു നീലകണ്ഠ. ആ വിഷം പോലും വ്യക്തമാക്കും മത്യന്റെ പകയിൽ. വിദ്യയോടും മുമ്പ് കുഞ്ഞിന് പകയോടും ലോകം. ആ പക കൊണ്ടു പൈതങ്ങൾ വിഷം തീറ്റുമ്പോൾ വർഗരാഷ്ട്രീയങ്ങളിൽ ഇടവഴിയിൽ പകയോടെ പതിയിരിക്കും പിഞ്ചുഹൃദയങ്ങൾ. ചോര കൊതി കൊണ്ടു വരയുന്നു പിഞ്ചുഹൃദയങ്ങൾ. ശ്രുതി നീട്ടും പുലരിയും നന്മ പാടും ഒരു ദേശവും. കുളിരിടും വർഷകാല ഭംഗിയും ഹരിത ഭംഗി കളിയാടവേ.
യുദ്ധം സോദരപ്പോരിന്റെ ഭാരതകഥയുടെ കാരണവും ഒരുവന്റെ പകയായിരുന്നു. ഈശ്വരല്ലാദ്യത രാഷ്ട്രരല്ല ഭീമകൃഷ്ണനല്ല കർണ ദുര്യോധനാദികളുമല്ല. ഒടുവില പെണ്ണിന്റെ വകയിൽ നിന്നുയരുന്നു